ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് അരീക്കൽ വാട്ടർഫോൾസിലോട്ടാണ് പോകുന്നത്. ആക്ച്വലി എറണാകുളത്ത് ഇങ്ങനൊരു വാട്ടർഫോൾ ഉള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം വീക്കെൻഡ്സിൽ അല്ലെങ്കിൽ ഹോളിഡേയ്സിലൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം ഉണ്ടോ എന്ന് ഇങ്ങനെ അന്വേഷിച്ചു. ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇങ്ങനൊരു വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഓൾറെഡി വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു വാട്ടർഫോൾ അല്ലെങ്കിൽ ഒരു വെള്ളം, ഒരു പുഴ അങ്ങനെയൊക്കെ പോകാനായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് ഫ്രണ്ടിനോട് ചോദിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു അരീക്കൽ വാട്ടർഫോൾസ് നല്ല, അങ്ങോട്ടേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നും എക്സാക്ട് 13 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഗൂഗിൾ മാപ്പിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ തരാം. ഇതാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയൊക്കെ നല്ല രസമുള്ള വഴിയാട്ടോ. നല്ല പ്രകൃതിപരമായ വഴികളാണ്, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ പോകുമ്പോൾ തന്നെ നല്ല രസമാണ് പോകാൻ. വഴി തന്നെ കാണുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ അരീക്കൽ ഫോൾസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. എൻട്രി ഫീസ് ജസ്റ്റ് 10 രൂപയോ 20 രൂപയോ കണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. 10 20 അതെന്തോ ആണ്. എൻ്റെ കൂടെ വന്ന ആൾ നേരെ പോകുന്നു, മുന്നോട്ട് പോയി അതിൻ്റെ ടിക്കറ്റ് എടുക്കുകയാണ്. ആളറിഞ്ഞിട്ടില്ല വീഡിയോ എടുത്ത കാര്യമൊന്നും. ഈ കാണുന്ന പോലെ ഇഷ്ടം പോലെ പടികളുണ്ട്. പക്ഷേ ഈ പടികൾ ആക്ച്വലി ഇതിൻ്റെ ഒരു വലിയ ഭംഗിയാട്ടോ. ആ ഒരു പടികൾ കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ആ കാണുന്നതാണ് വാട്ടർഫോൾസ്. വന്നപ്പോൾ അറിഞ്ഞത് ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഒരു രക്ഷയില്ല. കാരണം അതുപോലെ തിരക്കാണ്. ഞങ്ങൾ പോയ ദിവസം ആക്ച്വലി സ്കൂളൊക്കെ ലീവുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു കുറേ പേര്, പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. എല്ലാവരും നല്ല ചില്ലിയാണ് അവിടെ ഇരുന്നിട്ട്. വീഡിയോഗ്രാഫർ പുതിയ സ്കില്ലിന് വേണ്ടിയിട്ട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ അവിടെ ഇരുത്തുന്നു, ഇവിടെ ഇരുത്തുന്നു, അങ്ങനെ വീഡിയോ എടുക്കുന്നു, ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. അങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ് ഇപ്പോൾ ഈ കാണേണ്ട ഈ ക്ലിപ്പ്. നമ്മളെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആക്ച്വലി നല്ല സേഫാണ്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണാമായിരിക്കും കുറേ പേരുണ്ട് ഇവിടെ. എല്ലാവരും വരുന്നു, കുളിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഞാൻ വെള്ളത്തിലിറങ്ങാണ്ട് വന്നേയുള്ളൂ. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിന്, പക്ഷേ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഏത് ഏജുകാർക്കും ആണെങ്കിലും വരാം, കളിക്കാം, കുളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മൾ ഗേൾസിൻ്റെ ഒക്കെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിരിക്കും നമ്മുടെ നനഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് എവിടെ നിന്നാണ്, എങ്ങനെയാണ്, അതൊക്കെ ഭയങ്കര കൺസേണാണ്. നമ്മൾ പൊതുവെ ലേഡീസ് കുറച്ച് മാറി നിൽക്കുക ചെയ്യുക, അധികം കയറാണ്ട്. പക്ഷേ ഇവിടെ ടോയ്ലറ്റ്സ് ഉണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന വേണ്ടി ടോയ്ലറ്റ്സ് ഉണ്ട്. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് തന്നെ ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ തണുത്ത് കുളിർന്ന് കയറി വരുമ്പോൾ ചായ കുടിക്കാൻ ഒരു ചായക്കടി ഉണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ചായ ഒന്നും കുടിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഉപകാരപ്പെടും. എറണാകുളം മൂവാറ്റുപുഴ ഭാഗത്തുള്ളവർക്ക് വീക്കെൻഡ്സിലൊക്കെ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ.